Hello friends, welcome back to the Art of Kitchen. ഇന്ന് നമ്മൾ രണ്ട് കപ്പ റെസിപ്പീസുമായാണ് വന്നിരിക്കുന്നത്. ഓരോരോ നാട്ടിലും വേറെ വേറെ രീതിയിലാണല്ലേ കപ്പ ഉണ്ടാക്കാറ്. ഞങ്ങളുടെ നാട്ടിലേക്ക് കപ്പ തേങ്ങ അരച്ച് വേവിച്ചാണ് ഉണ്ടാക്കാറ്. എന്നാൽ ഇവിടെ വന്നേ പിന്നെയാണ് പലതരം കപ്പ റെസിപ്പീസ് പരിചയപ്പെടുന്നത്. കപ്പ കടുകിട്ട് തളിക്കുന്നത്, കപ്പ കറിയായി വെക്കുന്നത്, അങ്ങനെ പലതും. എന്നാൽ ഇന്ന് നമ്മൾ രണ്ട് രീതിയിലാണ് കപ്പ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് കപ്പ തേങ്ങ ഇട്ട് വേവിച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ആദ്യം കപ്പ കൊത്തിയെരിഞ്ഞ് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുക. ഇനി നമുക്ക് കപ്പ വേവിക്കാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. മുക്കാൽ വേവിച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്തോന്ന് അറിയാനായിട്ട് ഒരു സ്പൂൺ യൂസ് ചെയ്ത് കട്ട് ചെയ്ത് നോക്കാം. ഇപ്പൊ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഡ്രെയിനറിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട തേങ്ങയുടെ മിക്സ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി 1/4 കപ്പ് തേങ്ങ, കറിവേപ്പില, ഒരു 3 ഉള്ളി, 2 പച്ചമുളക്, ഒരു 3 വെളുത്തുള്ളി, ഇനി ഒരു നുള്ളി മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ഇപ്പൊ ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും. ഇനി നമുക്കിതൊന്ന് ആവി കയറാനായിട്ട് അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ നമുക്ക് ഉടച്ചു കൊടുക്കാം. അതാണ് ഈ കപ്പയുടെ ഒരു പ്രത്യേകത. ഇപ്പൊ നമ്മൾ തേങ്ങയിട്ട് വെച്ച കപ്പ റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് നല്ല മീൻകറിയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയോ ബീഫ് കറിയുടെ കൂടെയോ അങ്ങനെ എന്തിനു വേണമെങ്കിലും കോമ്പിനേഷൻ ആക്കാം. ഇനി നമുക്ക് അടുത്ത രീതി, അതായത് കപ്പ കടുകിട്ട് തളിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് കപ്പ വേവിക്കാം. നേരത്തെ ചെയ്ത സെയിം പ്രോസസ്സ് തന്നെയാണ്. ഇനി നമുക്ക് കടുക് തളിക്കാം. ആദ്യം പാനിലേക്ക് 2 വലിയ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കപ്പ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് കളർഫുൾ ആകണമെങ്കിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇതാ നമ്മൾ കടുകിട്ട് തളിച്ച കപ്പ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതിനങ്ങനെ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല, നമുക്ക് വെറുതെ ആണെങ്കിലും കഴിക്കാം. അപ്പോൾ ഈ 2 റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. താങ്ക് യു.